ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ കേജിൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. നമ്മൾ പുതുതായിട്ട് പണിഞ്ഞ കേജിൻ്റെ. അപ്പം ഇത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു മേക്കിംഗ് വീഡിയോ ആണ്. നമുക്ക് ഈ മേക്കിംഗ് സമയത്ത് അതിൻ്റെ തിരക്കുകൾ കാരണം നമുക്ക് വീഡിയോയോ ഫോട്ടോയോ ഒന്നും നല്ല രീതിയിലൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം നമുക്ക് എടുക്കാൻ കഴിഞ്ഞ കുറച്ച് വീഡിയോസും ഫോട്ടോസും വെച്ച് നമ്മളൊരു മേക്കിംഗ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക. ആ സെയിം കേജ് തന്നെയാണ്. അതിൻ്റെ നമ്മൾ തൊട്ടുള്ള ചില ഫോട്ടോസും വീഡിയോസും വെച്ചാണ് ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെന്തായാലും കണ്ടു നോക്കുക. ആൻഡ് ഈ ഒരു പ്ലേസിലാണ് നമ്മൾ കേജ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഇത് കേജ് ചെയ്യുന്നതിന് മുമ്പുള്ളൊരു പിക്ചറാണ്. ഈ ഒരു പ്ലേസിലായിട്ടാണ് നമ്മൾ കേജ് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കേജിൻ്റെ ബാക്കി ഡീറ്റെയിൽസും പ്രൈസും എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്കായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. കയറി കണ്ടു നോക്കുക.